സി ബി എസ് ഇ ക്ലാസ് ടെൻ സയൻസിന്റെ ഫിസിക്സിലെ മിറർ റിലേറ്റഡ് പ്രോബ്ലംസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ബേസിക്സ് ഒന്നുകൂടി റിഫ്രഷ് ചെയ്യാം, വിച്ച് ഇസ് എവിടെയാണ് ഇമേജ് ഉണ്ടാവുന്നത്. ഓക്കെ, നമ്മൾ ഒബ്ജക്റ്റ് മിററിന്റെ ഫ്രണ്ടിൽ വെക്കും. ഓരോരോ സ്ഥലത്ത് വെക്കുന്നതിനനുസരിച്ചിട്ട് ഇമേജിന്റെ പൊസിഷൻ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ കോൺകേവ് മിററിൽ എങ്ങനെയാണ്, കോൺകേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും, കേവ് ചെയ്തിരിക്കുന്ന ഭാഗത്താണ് ലൈറ്റ് റേ വരുന്നത്. സോ ആ കോൺകേവ് മിററിലെ ഇമേജ് പൊസിഷൻസ് എങ്ങനെയാണ്, നമ്മൾ അഥവാ ഒബ്ജക്റ്റ് ഇൻഫിനിറ്റിയിൽ വെക്കുകയാണെങ്കിൽ ഫോക്കസിലായിരിക്കും ഇമേജ് ഉണ്ടാവുന്നത്. ഓക്കെ, ഇനി ബിയോണ്ട് സീ. ഇപ്പൊ ഇത് എങ്ങനെയാ നമ്മൾ വെക്കുന്നത് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഓർഡറിലാണ്. ആദ്യം സോ ഐ ജസ്റ്റ് ഷോ ദ ഫിഗർ. ഇപ്പൊ ഈ ഫിഗറിൽ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഇൻഫിനിറ്റിയിൽ ഒബ്ജക്റ്റ് വെക്കും, അതിനുശേഷം സിയുടെ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഒബ്ജക്റ്റ് വെക്കും, അത് കഴിഞ്ഞിട്ട് സിയില് കൊണ്ടുപോയിട്ട് ഒബ്ജക്റ്റ് വെക്കും, അത് കഴിഞ്ഞിട്ട് സിയുടെയും എഫിന്റെയും ഇടയിൽ ഒബ്ജക്റ്റ് വെക്കും, പിന്നെ എഫിൽ ഒബ്ജക്റ്റ് വെക്കും, പിന്നെ എഫിന്റെയും പിയുടെയും ഇടയിൽ ഒബ്ജക്റ്റ് വെക്കും. ഇനി എങ്ങനെയാ ഇമേജ് ഉണ്ടാവുന്നത്, അപ്പൊ ഈ ഓർഡറിലാണ് നമ്മൾ ഇമേജ് വെച്ചോണ്ടേ, അല്ല നമ്മൾ ഒബ്ജക്ട് വെച്ചോണ്ടേ വരുന്നത്. അപ്പൊ ആദ്യം ഇൻഫിനിറ്റിയിൽ ഇമേജ് വെക്കുമ്പോൾ എവിടെയാണ് ഇതിന്റെ ഇമേജ് ഉണ്ടാവുക, ഇൻഫിനിറ്റിയിൽ ഒബ്ജക്റ്റ് വെക്കുമ്പോൾ ഇമേജ് എവിടെ ഉണ്ടാവും, ഫോക്കസിൽ ഉണ്ടാവും. അപ്പൊ ഫോക്കസിൽ ഭയങ്കര പോയിന്റ് സൈസ്ഡ് ആയിട്ടായിരിക്കും ഉണ്ടാവുന്നത്, അതായത് ഇങ്ങനെ ഒരു വര ഉണ്ടാവില്ല, വളരെ പോയിന്റ് സൈസ്ഡ് ആയിട്ട് ഉണ്ടാവും. ഇനി അടുത്തത് സിയുടെ അപ്പുറത്ത് നമ്മൾ കൊണ്ടുപോയിട്ട് ഒബ്ജക്റ്റ് വെക്കുമ്പോൾ എഫിന്റെയും സിയുടെയും ഇടയില് ഇമേജ് ഉണ്ടാവും, എഫിന്റെയും സിയുടെയും ഇടയില് താഴോട്ട് ഇമേജ് ഉണ്ടാവും. താഴോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവേർട്ടഡ് ഇമേജ് ആണ്, തലകുത്തനെ ആയിരിക്കും ഉണ്ടാവുന്നത്. സോ എഫിന്റെയും സിയുടെ ഇടയില് ഇൻവേർട്ടഡ് ആയിട്ട് ചെറുതായിട്ട്, അപ്പൊ ഏറ്റവും ചെറുതായിരുന്നു, ഇത്രയും കൂടി വലുതായി, എന്നാലും ഒബ്ജക്റ്റിന്റെ സൈസ് വരില്ല, ഡിമിനിഷ്ഡ് ആയിട്ട് തന്നെയാണ്. അടുത്തത് എവിടെയാണ് ഒബ്ജക്റ്റ് വെച്ചത്, സിയിലാണ് ഒബ്ജക്റ്റ് വെച്ചത്. അപ്പൊ ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു. അപ്പൊ സിയില് വെച്ച് കഴിയുമ്പോൾ സെയിം സൈസ്ഡ് ആയിട്ട്, അപ്പൊ ഈ ഇമേജ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ആദ്യം പോയിന്റ് സൈസ്ഡ് ആയിട്ട് വന്നു, എന്നിട്ട് എഫിന്റെ അപ്പുറത്തേക്ക് ഒരു ചാട്ടം ചാടി, ഡിമിനിഷ്ഡ് തന്നെയാണ് എഫിന്റെ സിയുടെ ഇടയിൽ വന്നു. സിയില് വെച്ചപ്പോ, സിയിലെ ഒബ്ജക്റ്റ് വെച്ചപ്പോ സിയുടെ സെയിം സൈസില് ഒബ്ജക്റ്റ് വന്നു. അപ്പൊ നാച്ചുറലി സിയുടെയും എഫിന്റെ ഇടയിൽ വെക്കുമ്പോഴത്തേക്ക് എവിടെയായിരിക്കും ഇനി ഇമേജ് വരുന്നത്, ഇമേജ് വരുന്നത് സിയുടെ അപ്പുറത്തായിരിക്കും, എൻ ലാസ്റ്റ് ആയിട്ടായിരിക്കും ഇമേജ് വരുന്നത്. ഇനി എഫിൽ വെച്ചാലോ, എഫിൽ വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് ഇൻഫിനിറ്റിയിലായിരിക്കും, ഇൻഫിനിറ്റിയിൽ ഒബ്ജക്റ്റ് വെച്ചാൽ എഫിൽ ഇമേജ് ഉണ്ടാവും, എഫിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഫിനിറ്റിയിൽ ഇമേജ് ഉണ്ടാവും. ആൻഡ് ദിസ് ഇസ് ഗോയിങ് ടു ബി ഹൈലി എൻലാർജ്ഡ് ആയിട്ടുള്ള ഇമേജ് ആയിരിക്കും, ഹൈലി എൻലാർജ്ഡ്. ഇനി ഇൻഫിനിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ സ്ഥലമില്ല, ഇനി എഫിന്റെയും പിയുടെ ഇടയിൽ നമ്മൾ കൊണ്ടുവച്ചാൽ മിറർ എന്ത് ചെയ്യും, മിററ് ഇതിന്റെ പുറകില് കൊണ്ടുപോയിട്ട് ഇമേജ് ഉണ്ടാക്കും. പുറകില് കൊണ്ടുപോയിട്ട് എങ്ങനെ ഇമേജ് ഉണ്ടാക്കും, ഇറക്റ്റ് ആയിട്ട്, ഇതേപോലെ തന്നെ ഇറക്റ്റ് ആയിട്ട് ഇമേജ് ഉണ്ടാക്കും, എൻലാസ്റ്റും ആയിരിക്കും. മാത്രമല്ല വെർച്വൽ ആണ്, മിററിന്റെ പുറകിൽ ഉണ്ടാവുന്നത് കാരണം വെർച്വൽ ആണ്. അപ്പൊ ഇതുവരെ ഫോം ചെയ്തിരിക്കുന്നത് മുഴുവൻ റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ആണ്, പക്ഷെ മിററിന്റെ പുറകിൽ ഫോം ചെയ്യുമ്പോൾ വെർച്വൽ ആൻഡ് ഇറക്റ്റ് ആവും. അപ്പൊ എങ്ങനെയാണ് ഇൻഫിനിറ്റിന്ന് തുടങ്ങി നമ്മൾ ഒബ്ജക്റ്റിനെ അടുപ്പിച്ച് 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 പോളിന്റെ അടുപ്പിച്ചേക്ക് കൊണ്ടുവന്നു. അപ്പൊ ഇമേജ് ദൂരേക്ക് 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 പോയി. അപ്പൊ ഇൻഫിനിറ്റിയിൽ വെച്ചപ്പോ ഫോക്കസിൽ വന്നു, സീഡ് അപ്പുറത്ത് വെച്ചപ്പോഴത്തേക്കും ഫോക്കസിന്റെയും സീഡ് ഇടയിൽ വന്നു, സീല് വെച്ചപ്പോ സീല് തന്നെ ഉണ്ടായി, സീഡേയും എഫിന്റെയും ഇടയിൽ വെച്ചപ്പോ സീഡ് അപ്പുറത്ത് പോയിട്ട് ഇമേജ് ഫോം ആയി, എഫിൽ വെച്ചപ്പോ ഇൻഫിനിറ്റിയിൽ ഉണ്ടായി. വേറെ സ്ഥലമില്ലാത്ത തന്നെ എഫിന്റെയും പിയുടെയും ഇടയിൽ വെച്ചപ്പോ എന്തായി, മിററിന്റെ പുറകിൽ വന്നു. ഓക്കെ, അപ്പൊ ഇതുവരെ ഇവിടെ ഫോക്കസ് വരെ ഉള്ള ഇമേജസ് എന്ന് പറയുന്നത് റിയൽ ആൻഡ് തലകുത്തനെ, റിയൽ ഇമേജ്. റിയൽ എന്ന് പറഞ്ഞാൽ ഈ കോൺകേവ് മിററിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഉണ്ടായത്, പുറകിലല്ല. റിയൽ ഇമേജും ഇൻവേർട്ടഡ് ഇമേജസും ആണ് ഉണ്ടായേക്കണം. ലാസ്റ്റ് ഫോക്കസിന്റെയും പിയുടെയും ഇടയിൽ വെച്ചപ്പോൾ മാത്രമാണ് വെർച്വൽ ആൻഡ് ഇറക്റ്റ് ആയിട്ട് എൻലാർജ്ഡ് ആയിട്ടുള്ള ഇമേജ് അപ്പുറത്ത് വന്നത്. ഇനി സൈസ് നോക്കിയാലോ, സൈസ് നോക്കിക്കഴിഞ്ഞാൽ കൂടിക്കൂടി കൂടിയിട്ടാണ് വന്നത്. ഫോക്കസിൽ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് ഇമേജ് പോയിന്റ് സൈസ്ഡ് ആയിരുന്നു, അത് കഴിഞ്ഞ് ഡിമിനിഷ്ഡ് ആയി, അത് കഴിഞ്ഞപ്പോ സീൽ ഇമേജ് ആയപ്പോഴത്തേക്കും സെയിം സൈസായി, പിന്നെ എൻലാർജ്ഡ് ആയി, ഹൈലി എൻലാർജ്ഡ് ആയി, ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും ടോട്ടലി എൻലാർജ്ഡ് ആയിട്ടുള്ള വെർച്വൽ ആയിട്ടുള്ള ഇമേജ് കിട്ടി. ഇനി കോൺവെക്സ് മിറർ നോക്കിയാലോ, കോൺവെക്സ് മിററിലെ രണ്ടേ രണ്ട് സംഭവങ്ങളേ ഉള്ളൂ, ഒന്നില്ലെങ്കിൽ പോളിന്റെയും ഇൻഫിനിറ്റിയുടെ ഇടയിൽ. പോളിന്റെയും ഇൻഫിനിറ്റിയുടെ ഇടയിലാണെങ്കിൽ എന്താ സംഭവിക്കുക, ഇതാണ് പോള്. ഓക്കെ, ഇതാണ് പോള്. പോളിന്റെ ഇൻഫിനിറ്റിയുടെ ഇടയിൽ എവിടെ വെച്ചാലും ബിഹൈൻഡ് ദ മിററെ ഈ സംഭവം ഉണ്ടാക്കുള്ളൂ. ബിഹൈൻഡ് ദ മിറർ പോളിന്റെയും ഫോക്കസിന്റെയും ഇടയിൽ കൊണ്ടുപോയിട്ട് ഒബ്ജക്റ്റ് ഉണ്ടാക്കും, വെർച്വൽ ആയിരിക്കും, ഇറക്റ്റ് ആയിരിക്കും. നോ മാറ്റർ വേ യു കീപ് ഇറ്റ് ബിറ്റ്വീൻ പോൾ ആൻഡ് ഇൻഫിനിറ്റി, യു ആർ ഗോയിങ് ടു ഗെറ്റ് ദ ഇമേജ് ബിറ്റ്വീൻ പോൾ ആൻഡ് ഫോക്കസ്.
ആൻഡ് വെർച്വലും ഇറക്റ്റും ആയിരിക്കും, കാരണം ബിഹൈൻഡ് ദ മിറർ ആണ്. അപ്പൊ വെർച്വൽ ആണ്, ഇറക്റ്റ് ആണ്, ഡിമിനിഷ്ഡ് ആയിട്ടായിരിക്കും കിട്ടുന്നത്. ഇനി അഥവാ ഇൻഫിനിറ്റിയിൽ കൊണ്ടായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഫോക്കസിൽ ഹൈലി ഡിമിനിഷ്ഡ് ആയിട്ട് ഒരു സംഭവം കിട്ടും. ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് എന്താ നോക്കണ്ടെന്ന് പറഞ്ഞാൽ, അപ്പൊ ജസ്റ്റ് ബേസിക്സ് ഓഫ് ഇമേജ് ഫോർമേഷൻ ആണ് നമ്മൾ ഇവിടെ നോക്കിയത്. ഇനി നമുക്ക് ഓരോരോ സാധനങ്ങളും മെഷർ ചെയ്യണം. യു എന്താ, വി എന്താ, എഫ് എന്താന്നൊക്കെ നമ്മൾ അറിയണം. അതിനേക്കാളും മുമ്പ് ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, എന്താ, റേഡിയസും ഫോക്കൽ ലെങ്തും തമ്മിലുള്ള റിലേഷൻ. അപ്പൊ ഈ ഫോക്കൽ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സാധനം, റേഡിയസ് ഓഫ് കർവേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സാധനം, റേഡിയസ് ഓഫ് കർവേച്ചർ എന്ന് പറഞ്ഞാൽ, അപ്പൊ ഇതൊരു സ്ഫെരിക്കൽ മിറർ ആണല്ലോ. ഈ സ്ഫെരിക്കൽ മിറർ ഏതോ ഒരു വലിയ സ്പിയർ ആയിട്ടുള്ള ഒരു മിററിന്റെ ഭാഗമാണ്. അപ്പൊ ഈ സ്പിയറിന് ഒരു റേഡിയസ് ഉണ്ട്, ആ റേഡിയസിനെയാണ് നമ്മൾ സെന്റർ ഓഫ് കർവേച്ചർ എന്ന് പറയുന്നത്. ആ സെന്ററും പോളും തൊട്ടുള്ള ദൂരത്തിനെയാണ് നമ്മൾ റേഡിയസ് ഓഫ് കർവേച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് റേഡിയസ് ഓഫ് കർവേച്ചർ. ഇനി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഫോക്കസ് അല്ലെ. ഇൻഫിനിറ്റീന്ന് അഥവാ ഒരു പ്രകാശം വരികയാണെങ്കിൽ, പ്രകാശരശ്മി വരികയാണെങ്കിൽ അത് തട്ടി എങ്ങോട്ടേക്ക് പോകുന്നത്, റിഫ്ലക്ട് ആയിട്ട് ഫോക്കസ് വഴിയേ പോകുള്ളൂ. അപ്പൊ എല്ലാ ഇൻഫിനിറ്റിയിൽ നിന്നും വരുന്ന പ്രകാശരശ്മികൾ ഫോക്കസിലാണ് വന്ന് കൂടിച്ചേരുന്നത്. സോ ഈ പോയിന്റിനെയാണ് ഫോക്കസ് എന്ന് പറയുന്നത്. ഫോക്കസ് തൊട്ട് പോൾ വരെയുള്ള ദൂരത്തിനെയാണ് നമ്മൾ ഫോക്കൽ ലെങ്ത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ റേഡിയസ് ഓഫ് കർവേച്ചറും ഫോക്കൽ ലെങ്തും തമ്മിലുള്ള ബന്ധം എന്താണ്? സോ റേഡിയസ് ഓഫ് കർവേച്ചർ ഇസ് 2 times ഫോക്കൽ ലെങ്ത്. ഈ ഒരു റിലേഷൻഷിപ്പ് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പൊ അത് അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത് എന്താണ്, നമുക്ക് യു വി ഒക്കെ മെഷർ ചെയ്യണം. അപ്പൊ ഈ യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സാധനം, മെഷറിംഗ് യു. യു എന്ന് പറയുന്നത് ഓബ്ജക്റ്റ് വെക്കുന്നത്. ഓക്കെ, ഒബ്ജക്റ്റ് എവിടെ എത്ര ദൂരത്തിലാണ് വെക്കുന്നത്. അപ്പൊ എന്തിൽ നിന്നും എത്ര ദൂരത്തില്, പോളാണ് എപ്പോഴും നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ട് എടുക്കുന്നത്. അപ്പൊ പോളിൽ നിന്നും എത്ര ദൂരത്ത് ഞാൻ ഒബ്ജക്റ്റ് വെക്കുന്നു. വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താർത്ഥം, പോളിൽ നിന്നും എത്ര ദൂരത്തിൽ ഇമേജ് ഉണ്ടാവുന്നു. എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സാധനം, ഫോക്കൽ ലെങ്ത് ഓഫ് ദി മിറർ. അത് സാധാരണ സംഭവം തന്നെയാണ്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് മേജറായിട്ട് പഠിക്കാറില്ല, പ്രോബ്ലംസ് ചെയ്യാനായിട്ട് ആവശ്യം വരുന്ന കേട്ടോ. ഇനി ഒരെണ്ണം കൂടിയുണ്ട്, മാഗ്നിഫിക്കേഷൻ, അത് നമുക്ക് നോക്കാം. അപ്പൊ യു എന്ന് പറയുന്നത് എന്താണ്, പോളിൽ നിന്നും എത്ര ദൂരത്തിൽ നമ്മൾ ഒബ്ജക്റ്റ് വെക്കുന്നു. വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിൽ നിന്നും എത്ര ദൂരത്താണ് ഇമേജ് ഉണ്ടാവുന്നത്. ആൻഡ് എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിൽ നിന്നും എത്ര ദൂരത്തിലാണ് ഫോക്കസ് ഉള്ളത്, അല്ലെങ്കിൽ ഫോക്കൽ ലെങ്ത് എന്താണ് എന്നാണ് ഉള്ളത്. ഇനി ഇതിന് സൈൻ കൺവെൻഷൻ ഉണ്ട്. സൈൻ കൺവെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പോസിറ്റീവും നെഗറ്റീവും വരും. അപ്പൊ എപ്പോഴാണ് നമ്മൾ പോസിറ്റീവ് ആയിട്ട് എടുക്കണേ, എപ്പോഴാണ് നമ്മൾ നെഗറ്റീവ് ആയിട്ട് എടുക്കണേ. അപ്പൊ സേ ഒരു ലൈറ്റ് റേ വന്നു എന്ന് വിചാരിച്ചോളൂ. ഈ ലൈറ്റ് റേ പോകുന്ന ഡയറക്ഷൻ എന്താണ്, ഈ ഡയറക്ഷനിലാണ് പോകുന്നത്. ഈ ഡയറക്ഷനിലാണ് നമ്മൾ നമ്മുടെ ക്വാണ്ടിറ്റി മെഷർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ദെൻ ഇറ്റ് ഈസ് കൺസിഡേർഡ് ടു ബി പോസിറ്റീവ്. ഞാൻ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അഥവാ ഇങ്ങനെ ഒരു കോൺകേവ് ആയിട്ടുള്ള മിറർ ഉണ്ട് നീ വിചാരിച്ചോളൂ. കോൺകേവ് എന്ന് പറയാൻ കാരണം എന്താ, കേവ് ചെയ്തിരിക്കുന്ന സൈഡാണ് ഞാൻ റിഫ്ലക്ട് ചെയ്യുന്നത്, അതുകൊണ്ട് കോൺകേവ്. അപ്പൊ ഇതില് ഇവിടെയാണ് ഫോക്കസ്, ദൂരെയാണ് സി എന്ന് വിചാരിച്ചോളൂ. ഓക്കെ, ഇനി ഇവിടെയാണ് നമ്മൾ കൊണ്ടുപോയിട്ട് ഒബ്ജക്റ്റിന് വെച്ചേക്കണേ എന്ന് വിചാരിച്ചോളൂ. അപ്പൊ നമ്മുടെ യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ദൂരം. എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഇത്രയും ദൂരമാണ്. പക്ഷെ ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ അത് നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ നിന്നാ മെഷർ ചെയ്യണേ, നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്താ, പോളിൽ നിന്നാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഇനി ഈ ഒബ്ജക്റ്റിൽ നിന്നും എങ്ങനെയാണ് റേ വരുന്നത്, ഈ ഒബ്ജക്റ്റിൽ നിന്നും റേ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെയാണല്ലോ റേ പോവാ, ഇങ്ങനെയാണ് നമ്മുടെ റേ പോകുന്നത്, ഈ ഡയറക്ഷനിലേക്കാണ് റേ പോകുന്നത്. അപ്പോ ഡിസ്റ്റൻസ് മെഷർ ചെയ്യാൻ പോളിൽ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. പോളിൽ നിന്നും ഫോക്കസിലോട്ട് ഇങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ഇറ്റ് ഇസ് ഇൻ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ടു ദാറ്റ് ഓഫ് ദ റേ. റേ ഇങ്ങോട്ടാണ് പോകുന്നത്, പക്ഷെ പോളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോ എനിക്ക് ഈ ഡയറക്ഷനാണ് വന്നത്. സോ മൈ ഫോക്കൽ ലെങ്ത് ഇസ് നെഗറ്റീവ് ഇൻ കേസ് ഓഫ് കോൺകേവ് മിറർ. അതേപോലെ യു എന്ന് പറയുന്നത് പോളിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് എഫിലോട്ട് പോകുന്നത് എങ്ങനെയാ, ഇങ്ങോട്ടാണ്, അതായത് എന്റെ റേ പോകുന്നതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഞാൻ പോയത്. അങ്ങനെ വന്നപ്പോ എന്റെ വി എന്റെ യു എന്തായി, യു ഇസ് നെഗറ്റീവ്. മനസ്സിലായോ, യു നെഗറ്റീവ് ആണ് എന്നുള്ളത് എനിക്ക് കിട്ടി. ഇനി മറ്റ് പോസിറ്റീവ് ആവുന്നതിന്റെ കേസ് നോക്കാം. സോ ഇത് കോൺവെക്സ് ആണെന്ന് വിചാരിച്ചോളൂ. കോൺവെക്സിന്റെ ഫോക്കസ് എവിടെയാണ്, അപ്പുറത്തെ സൈഡിലാണ് അല്ലെ. ഫോക്കസ് ഇവിടെയാണ്, അതേപോലെ സെന്റർ ഓഫ് കർവേച്ചർ ഇവിടെയാണ്, സെന്റർ ഓഫ് കർവേച്ചർ ഇവിടെയാണ്. അപ്പൊ എന്റെ ഒബ്ജക്ട് ഞാൻ മിററിന്റെ ഫ്രണ്ടിലല്ലേ വെക്കാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പൊ ഇവിടെ തൊട്ട് എന്റെ ലൈറ്റ് ഒബ്ജക്റ്റ് നിന്ന് ഇങ്ങോട്ടേക്കാണ് എപ്പോഴും പോവാ, മിററിലേക്ക് പോയി. ഓക്കെ, അപ്പൊ എന്റെ ലൈറ്റ് പോകുന്ന ഡയറക്ഷൻ ഇങ്ങോട്ടാണ്. എന്റെ ഫോക്കസ് എവിടെയാണ്, പോളിൽ നിന്നും
ഫോക്കസിലോട്ടുള്ള ദൂരം. പോളിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും ഫോക്കസിലോട്ട് നമ്മൾ ലൈറ്റ് റേ പോയ അതേ ഡയറക്ഷനിലേക്കാണ് വന്നേ. ദാറ്റ് മീൻസ് മൈ ഫോക്കൽ ലെങ്ത് ഇസ് പോസിറ്റീവ് ഓവർ ഹിയർ. ലൈറ്റ് റേ പോകുന്ന അതേ ഡയറക്ഷനിൽ മെഷർ ചെയ്യുന്ന സംഭവമാണെങ്കിൽ വി ടേക്ക് ഇറ്റ് ആസ് പോസിറ്റീവ്. സോ കോൺവെക്സിന്റെ ഫോക്കൽ ലെങ്ത് ഇസ് പോസിറ്റീവ്, കോൺകേവിന്റെ ഫോക്കൽ ലെങ്തോ നെഗറ്റീവ് ആണ്. അപ്പൊ ഇതിന്റെ യു എന്താണ്? കോൺ നമ്മൾ പറഞ്ഞു കോൺകേവിന്റെ ഫോക്കൽ ലെങ്ത് എന്ന് പറയുന്നത് പോളിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്നല്ലോ, പുറകിലോട്ടാണ് വന്നത്, ലൈറ്റ് റേ പോകുന്നതിന്റെ ഓപ്പോസിറ്റില്. അപ്പൊ യു ഇസ് നെഗറ്റീവ്. കോൺവെക്സിന്റെ യുഒ, കോൺവെക്സിന്റെ യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ പോളിൽ നിന്നും ഓബ്ജക്റ്റിലോട്ട് തിരിച്ചാണ് വന്നത്. അപ്പൊ എന്താ സംഭവിക്കുക? അപ്പൊ യു ഈസ് നെഗറ്റീവ് ഇൻ കേസ് ഓഫ് കോൺവെക്സ് ആസ് വെൽ. സോ ഇങ്ങനെയാണ് നമ്മൾ മെഷർ ചെയ്യുക. ലൈറ്റ് റേ പോകുന്ന ഡയറക്ഷൻ ആണെന്നുണ്ടെങ്കിൽ അതേ ഡയറക്ഷനിലാണ് നമ്മൾ മെഷർമെന്റ് നടത്തുന്നതെന്നുണ്ടെങ്കിൽ ഇറ്റ് ഇസ് പോസിറ്റീവ്. അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണെന്നുണ്ടെങ്കിൽ ഇറ്റ് ഇസ് നെഗറ്റീവ്. അതേപോലെ വേറൊരു കണ്ടീഷൻ ഉണ്ട്. ഇപ്പൊ നോക്കിയാൽ ഇതാണ് ഒബ്ജക്റ്റ്. ഒബ്ജക്റ്റിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ മെഷർ ചെയ്തു? മുകളിലോട്ടാണ്. ഈ ഒരു ആക്സിസിന്റെ പ്രിൻസിപ്പൽ ആക്സിസ് ആണ് ഇതിനെ പറയാം. പ്രിൻസിപ്പൽ ആക്സിസിന്റെ മുകളിലോട്ടുള്ള ഹൈറ്റുകളെ പോസിറ്റീവ് എന്നും, ഇനി ഇതിന്റെ ഇമേജ് ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു, ഇമേജ് എവിടെയാ വരിക? ഇവിടെ വന്നു എന്ന് വിചാരിച്ചോളൂ. സിയുടെയും എഫിന്റെ ഇടയിൽ ചെറുതാക്കിയിട്ട് വന്നു. തലകുത്തനെയാണല്ലോ വന്നത്. തലകുത്തനെ, അതായത് പ്രിൻസിപ്പൽ ആക്സിസിന്റെ താഴോട്ട് വന്നു. ദെൻ ഹൈറ്റ് ഇസ് നെഗറ്റീവ് എന്ന് നമ്മൾ പറയും. ഹൈറ്റ് നെഗറ്റീവ് ആണ് എന്നുള്ളത് നമ്മൾ പറയും. ഓക്കെ, സോ ഇതിൽ നിന്നും എന്തൊക്കെ മനസ്സിലായി? പ്രിൻസിപ്പൽ ആക്സിസിന്റെ മുകളിലോട്ടുള്ളത് പോസിറ്റീവ് ആയിട്ട് എടുക്കും, താഴോട്ടുള്ള ഹൈറ്റുകൾ നെഗറ്റീവ് ആയിട്ട് എടുക്കും. ഇനി പ്രകാശരശ്മിയുടെ അതേ ഡയറക്ഷനിൽ മെഷർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ആയിട്ട് എടുക്കും, ഓപ്പോസിറ്റ് ആയിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് ആയിട്ട് എടുക്കും. എവിടെ നിന്ന് എപ്പോഴും സ്റ്റാർട്ട് ചെയ്യണം? പോളിൽ നിന്ന് വേണം എപ്പോഴും നമ്മൾ മെഷർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇത്രയും മനസ്സിലായി. ഇനി കുറച്ച് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കോൺവെക്സ് ആണെന്നുണ്ടെങ്കിലും കോൺകേവ് മിറർ ആണെങ്കിലും യു ഒബ്ജക്റ്റ് വെക്കുന്നത് മിററിന്റെ ഫ്രണ്ടിലാണ്. രണ്ട് കേസിലും ഇറ്റ് ഇസ് ഗോയിങ് ടു ബി നെഗറ്റീവ്. യു വിൽ ബി നെഗറ്റീവ് ഫോർ കോൺവെക്സ് ആൻഡ് കോൺകേവ് മിറർ. രണ്ടിനും യു നെഗറ്റീവ് ആയിരിക്കും. ഓക്കെ, വിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഫോക്കസോ? ഫോക്കസ് എന്ന് പറയുന്നത് കോൺവെക്സിന് എവിടെയായിരുന്നു നമ്മൾ പറഞ്ഞത്? കോൺവെക്സിന് അപ്പുറത്തെ സൈഡിൽ. ഇറ്റ് വിൽ ബി പോസിറ്റീവ്. ആൻഡ് കോൺകേവിനെ സംബന്ധിച്ചിടത്തോളം ഫോക്കസ് എന്ന് പറയുന്നത് നെഗറ്റീവ് ആണ്. സോ ഈ രണ്ടെണ്ണം ഇമ്പോർട്ടന്റ് ആണ്, വിച്ച് ഇസ് യു രണ്ട് കേസിലും നെഗറ്റീവ് ആണ്. ഫോക്കസ് എന്ന് പറയും, ഫോക്കൽ ലെങ്ത് എന്ന് പറയുന്നത് കോൺവെക്സിന് പോസിറ്റീവും കോൺകേവിന് നെഗറ്റീവ് ആണ്. അപ്പൊ സംശയം വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഒന്ന് ചെറുതായിട്ട് പടം വരച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഓക്കെ, സോ അങ്ങനെ കിട്ടി. ഇനി വി എന്ന് പറയുന്നത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നോക്കാം. അപ്പൊ വി എന്ന് പറയുന്നത് എപ്പോഴാണ്? അപ്പൊ കോൺകേവിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വി എന്ന് പറയുന്നത് ഏത് സൈഡിലാണ് വന്നത്? വി എന്ന് പറയുന്നത് എല്ലാ കേസ്, ഈ ഒരു കേസ് ഒഴിച്ച്, ഫോക്കസിന്റെയും പോളിന്റെയും ഇടയിലുള്ള കേസ് ഒഴിച്ച് ബാക്കി എല്ലാ കേസിലും മിററിന്റെ ഫ്രണ്ടിലാണ് വന്നത് ഇമേജ്. മിററിന്റെ ഫ്രണ്ടിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയല്ലേ ഡിസ്റ്റൻസ് മെഷർ ചെയ്യാൻ പറ്റുള്ളൂ. സോ വി ഈസ് ഓൾവേസ് നെഗറ്റീവ് except for the situation where the object was between f and p. f and p vannappo adu virtual ആയി. virtual ആയി കഴിഞ്ഞാൽ നമ്മുടെ ഇമേജ് എങ്ങനെയാണ്, മെഷർമെന്റ് എങ്ങനെയാ ചെയ്യുക? ഇങ്ങോട്ടാണ് ചെയ്യുക. അപ്പൊ virtual and positive വന്നപ്പോ മാത്രം v positive ആയി, ബാക്കി എല്ലാ കേസസിലും negative ആയി. അതായത് ഇതിൽ നോക്കിയേ റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ആണ്. ഇൻഫിനിറ്റിയിലുള്ളപ്പോഴും ബിയോണ്ട് സിയിലുള്ളപ്പോഴും ഒബ്ജക്ട് സിയിലുള്ളപ്പോഴും ഒബ്ജക്ട് എഫ് ആൻഡ് സിയുടെ ഉള്ളപ്പോഴും എഫിലുള്ളപ്പോഴും ഇത്രയും സമയത്ത് റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ആണ്. റിയൽ ആൻഡ് ഇൻവേർട്ടഡ് മീൻസ് വാട്ട്? റിയൽ ആൻഡ് ഇൻവേർട്ടഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മിററിന്റെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ വി വിൽ ബി നെഗറ്റീവ്. പക്ഷെ ലാസ്റ്റ് കേസ് വിച്ച് ഇസ് എഫ് ആൻഡ് പിയുടെ ഇടയിൽ വന്നപ്പോ അപ്പുറത്തെ സൈഡിൽ വന്നു, ആ കേസിൽ മാത്രം വി പോസിറ്റീവ് ആയി. സോ വി പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളത് വെച്ചിട്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? വി പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളത് വെച്ചിട്ട് വി ക്യാൻ സേ ദ നേച്ചർ ഓഫ് ദി ഇമേജ്. If V is positive, അപ്പൊ V positive ആണെങ്കിൽ എന്താണ് അർത്ഥം? V positive ആണെങ്കിൽ ഇമേജ് എന്ന് പറയുന്നത് വെർച്വൽ ആൻഡ് ഇറക്റ്റ് ആയിരിക്കും. ഓക്കെ, ആൻഡ് V negative ആണെങ്കിൽ ഇറ്റ് മീൻസ് ദ ഇമേജ് ഇസ് റിയൽ ആൻഡ് ഇൻവേർട്ടഡ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, റിയൽ ആൻഡ് ഇൻവേർട്ടഡ് എന്ന് പറയാൻ പറ്റും. അപ്പൊ വി പോസിറ്റീവ് ആണെങ്കിൽ വെർച്വൽ ആൻഡ് ഇറക്റ്റ് എന്ന് നമുക്ക് ഇമേജിനെ കുറിച്ച് പറയാൻ പറ്റും. വി നെഗറ്റീവ് ആണെങ്കിൽ റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ആണ് ഇമേജ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി അടുത്തത് നമുക്ക് നോക്കാം, അടുത്ത ഒരു കോൺസെപ്റ്റും കൂടി നോക്കാം.
അപ്പൊ കോൺസെപ്റ്റ് അടുത്തത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഗ്നിഫിക്കേഷൻ. മാഗ്നിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അപ്പൊ നമ്മുടെ ഒബ്ജക്റ്റിനെക്കാളും ഉണ്ടായിരിക്കുന്ന ഇമേജ് വലുതാണോ ചെറുതാണോ എന്നുള്ളതാണ് മാഗ്നിഫിക്കേഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ മാഗ്നിഫിക്കേഷന്റെ ഫോർമുല എന്താ, മൈനസ് വി ബൈ യു. രണ്ട് ഫോർമുലയുണ്ട് മാഗ്നിഫിക്കേഷന്. മാഗ്നിഫിക്കേഷന്റെ ഫോർമുല എം ഇസ് ഈക്വൽ ടു മൈനസ് വി ബൈ യു എന്ന് പറഞ്ഞിട്ട് ഒരു ഫോർമുലയുണ്ട്. അതേപോലെ മാഗ്നിഫിക്കേഷൻ ഇസ് ഈക്വൽ ടു എച്ച് ടു ബൈ എച്ച് വൺ, വേർ എച്ച് ടു എന്ന് പറഞ്ഞാൽ എന്താണ്, ഹൈറ്റ് ഓഫ് ഇമേജ്, ഇമേജ് ബൈ ഹൈറ്റ് ഓഫ് ഒബ്ജക്ട്, ഹൈറ്റ് ഓഫ് ഒബ്ജക്ട്. രണ്ട് ഫോർമുലാസ് ഉണ്ട്. ഓക്കെ, ഇതിൽ അപ്പൊ മാഗ്നിഫിക്കേഷൻ വെച്ചിട്ട് നമുക്ക് ചില കാര്യങ്ങൾ ഡിഫൈൻ ചെയ്യാൻ പറ്റും. അപ്പൊ മാഗ്നിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് ഓഫ് ഒബ്ജക്ട് ഇമേജ് ഡിസ്റ്റൻസ് ബൈ ഒബ്ജക്ട് ഡിസ്റ്റൻസ്, അല്ലെങ്കിൽ ഹൈറ്റ് ഓഫ് ദ ഇമേജ് ബൈ ഹൈറ്റ് ഓഫ് ദി ഒബ്ജക്ട്. ഈ രണ്ട് ഫോർമുലാസ് നമ്മൾ കാണാതെ പഠിക്കണം. ഇനി മാഗ്നിഫിക്കേഷൻ വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റും, മാഗ്നിഫിക്കേഷൻ അഥവാ ലെസ് ദാൻ വൺ ആണ് കിട്ടിയെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ മാഗ്നിഫിക്കേഷൻ ലെസ് ദാൻ വൺ ആണെങ്കിൽ ഇമേജ് കുട്ടിയാണ്, ഒബ്ജക്റ്റിനെക്കാളും ചെറുതായിട്ടായിരിക്കും നമുക്ക് ഇമേജ് കിട്ടുന്നത്. ഓക്കെ, സൈസ് ഓഫ് ദി ഇമേജ് സ്മോളർ ദാൻ ദി ഒബ്ജക്ട്. മാഗ്നിഫിക്കേഷൻ ഈസ് ഈക്വൽ ടു വൺ ആണെങ്കിൽ സൈസ് ഓഫ് ദി ഇമേജും സൈസ് ഓഫ് ദി ഒബ്ജക്റ്റും സെയിം ആയിരിക്കും. ഓക്കെ, അഥവാ മാഗ്നിഫിക്കേഷൻ ഗ്രേറ്റർ ദാൻ വൺ ആണെങ്കിലോ, നാച്ചുറലി ഇമേജിന്റെ സൈസ് ഭയങ്കര കൂടുതലായിരിക്കും ദാൻ ദ സൈസ് ഓഫ് ദി ഒബ്ജക്ട്. ഒബ്ജക്റ്റിനെക്കാളും സൈസ് ഓഫ് ദി ഇമേജ് കൂടുതലായിരിക്കും. അത് നമുക്ക് മാഗ്നിഫിക്കേഷൻ വെച്ച് പറയാം. അതേപോലെ അപ്പൊ സൈസ് ഓഫ് ദി ഒബ്ജക്ട്, സൈസ് ഓഫ് ദി ഇമേജ് നമുക്ക് പറയാൻ പറ്റുന്നത് ഏതിൽ നിന്നാണ്, മാഗ്നിഫിക്കേഷനിൽ നിന്നാണ് സൈസ് ഓഫ് ദി ഇമേജ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇനി അതേപോലെ മാഗ്നിഫിക്കേഷനിൽ നിന്നും വേറൊരു കാര്യം കൂടി പറയാം. മാഗ്നിഫിക്കേഷന് പോസിറ്റീവ് സൈൻ ആണെങ്കിൽ റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ഇമേജ് ആയിരിക്കും ഉണ്ടാവുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, സി മാഗ്നിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം ഇസ് ഈക്വൽ ടു മൈനസ് വി ബൈ യു ആണ്. അപ്പൊ ഇത് ടോട്ടലി എപ്പോ പോസിറ്റീവ് ആവും, എന്താണെങ്കിലും യു ഇസ് ഗോയിങ് ടു ബി നെഗറ്റീവ് ആണല്ലോ. രണ്ട് കേസിലും നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോഴേക്കും യു നെഗറ്റീവ് ആയിരിക്കും. അപ്പൊ വി എപ്പോഴാണ്, ഇത് ആവശ്യമില്ലെങ്കിൽ ഞാൻ പറയുന്നത്, വി എപ്പോഴാണ് ഈ ഒരു സംഭവം ടോട്ടൽ സംഭവം പോസിറ്റീവ് ആവുന്നതെന്ന് നോക്കാം. മൈനസ് വി ബൈ, ശരിക്കും പറഞ്ഞാൽ യു ഇസ് ഗോയിങ് ടു ഹാവ് എ നെഗറ്റീവ് വാല്യൂ. അപ്പൊ ഈ നെഗറ്റീവും ഈ നെഗറ്റീവും എന്താണെങ്കിലും കട്ടായി പോകും. അപ്പൊ ഇത് വി പോസിറ്റീവ് ആണെങ്കിൽ മാത്രമേ മാഗ്നിഫിക്കേഷൻ പോസിറ്റീവ് ആവുള്ളൂ. വി പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞു, നേച്ചർ ഓഫ് ദി ഇമേജ് എന്ന് പറയുന്നത് വെർച്വൽ ആണെന്ന് പറഞ്ഞു ആണല്ലോ അല്ലെ. അതായത് വി പോസിറ്റീവ് ആയാലേ മാഗ്നിഫിക്കേഷന് പോസിറ്റീവ് സൈൻ കിട്ടുള്ളൂ. മാഗ്നിഫിക്കേഷൻ പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ആണെന്ന് നമുക്ക് ഡിറൈവ് ചെയ്യാൻ പറ്റും. വി പോസിറ്റീവ് ആയാലും മാഗ്നിഫിക്കേഷൻ പോസിറ്റീവ് ആയാലും റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ഇമേജ് ആണ്. അപ്പോ വി പോസിറ്റീവ് ആയാലും മാഗ്നിഫിക്കേഷൻ പോസിറ്റീവ് ആയാലും റിയൽ ആൻഡ് ഇൻവേർട്ടഡ് അല്ല, സോറി, വെർച്വൽ ആൻഡ് ഇറക്റ്റ് ആയിട്ടുള്ള ഇമേജ് ആയിരിക്കും ഉണ്ടാവുന്നത്. ഓക്കെ, അതേപോലെ മാഗ്നിഫിക്കേഷൻ നെഗറ്റീവ് ആയാലും വി നെഗറ്റീവ് ആയാലും വി വിൽ ബി ഗെറ്റിംഗ് റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഇമേജ്. ഓക്കെ, ഞാൻ എഴുതിയിരിക്കുന്നതിൽ തെറ്റുണ്ടായിരുന്നു. വി പോസിറ്റീവ് ആയാലും മാഗ്നിഫിക്കേഷൻ പോസിറ്റീവ് ആയാലും നേച്ചർ ഓഫ് ദി ഇമേജ് നമുക്ക് കണ്ടുപിടിക്കാം. നേച്ചർ ഓഫ് ദി ഇമേജ്, നേച്ചർ ഓഫ് ദി ഇമേജ് എങ്ങനെയായിരിക്കും, പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ വെർച്വൽ ആൻഡ് ഡയറക്റ്റ് ആണ്, അഥവാ നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ആയിരിക്കും ഇമേജ്. അപ്പൊ എന്തൊക്കെയാണ് സൈസ് ഓഫ് ദി ഇമേജ് നമുക്ക് പറയാൻ പറ്റും, അതേപോലെ മാഗ്നിഫിക്കേഷനും അതേപോലെ നേച്ചർ ഓഫ് ദി ഇമേജ് നമുക്ക് പറയാൻ പറ്റും. ഏതിൽ നിന്ന്, മാഗ്നിഫിക്കേഷനിൽ നിന്നും പറയാൻ പറ്റും. സൈസ് ഓഫ് ദി ഇമേജ് മാഗ്നിഫിക്കേഷന്റെ വാല്യൂ അനുസരിച്ച് പറയാൻ പറ്റും. നേച്ചർ ഓഫ് ദി ഇമേജ് മാഗ്നിഫിക്കേഷന്റെ സൈൻ വെച്ചിട്ട് പറയാൻ പറ്റും. ഇനി വിയിൽ നിന്നും എന്താ പറയാൻ പറ്റുന്നത്, വിയിൽ നിന്നും നേച്ചർ ഓഫ് ദി ഇമേജ് ആണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അതേപോലെ നമുക്ക് എച്ച് ടു ബൈ എച്ച് വൺ വെച്ചിട്ട് നമുക്ക് എത്രയാണ് ഇമേജിന്റെ സൈസ് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. സോ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് മിറർ ഫോർമുലയുണ്ട്. മിറർ ഫോർമുല എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ബൈ എഫ് ഇസ് ഈക്വൽ ടു വൺ ബൈ വി പ്ലസ് വൺ ബൈ യു എന്ന് പറയുന്നതാണ് മിറർ ഫോർമുല. ഈ ഒരു ഫോർമുലയും കൂടി പഠിച്ചു കഴിഞ്ഞാൽ വി ആർ റെഡി ടു ഡു ദ ക്വസ്റ്റ്യൻസ്. സോ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ മേജർലി മൂന്ന് കാര്യം, കുറെ ഡേറ്റ തന്നിട്ടുണ്ടാവും, ആ ഡേറ്റയിൽ നിന്ന് നമുക്ക് മൂന്ന് കാര്യങ്ങളാണുള്ളത്. സൈസ് ഓഫ് ദി ഇമേജ് എത്രയാണ് എന്ന് കണ്ടുപിടിക്കാൻ പറയും, നേച്ചർ ഓഫ് ദി ഇമേജ് കണ്ടുപിടിക്കാൻ പറയും, ആൻഡ് മൂന്നാമത്തെ ഒരു കാര്യം മാഗ്നിഫിക്കേഷൻ കണ്ടുപിടിക്കാൻ പറയും, ആൻഡ് ഫോർത്ത് വൺ നമുക്ക് കണ്ടുപിടിക്കാൻ പറയുന്നത് ഇമേജ് ഡിസ്റ്റൻസ്.
ഇമേജ് ഡിസ്റ്റൻസ്. അപ്പൊ ഇമേജ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണ്? വി കണ്ടുപിടിക്കാൻ പറയും. നേച്ചർ ഓഫ് ദി ഇമേജ് വെർച്വൽ ആണോ ഇറക്റ്റ് ആണോ അത് ഏതിൽ നിന്നും കണ്ടുപിടിക്കാം? ഒന്നില്ലെങ്കിൽ മാഗ്നിഫിക്കേഷൻ എന്ന് കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ വിയുടെ മാഗ്നിഫിക്കേഷന്റെയും വിയുടെയും സൈനിൽ നിന്നും നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, മാഗ്നിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ H2/H1 വെച്ച് കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ ഓർ -V/U വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. സൈസ് ഓഫ് ദി ഇമേജ് എന്ന് പറയുന്നത് എങ്ങനെ കണ്ടുപിടിക്കാം? സൈസ് ഓഫ് ദി ഇമേജ് H2/H1 അത് വെച്ചിട്ട് നമുക്ക് സൈസ് ഓഫ് ദി ഇമേജ് കണ്ടുപിടിക്കാം. ഓക്കെ, ഇനി നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം.